ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഹരിയാലി ചിക്കൻ ടിക്കയാണ്. ഇതിനു വേണ്ടി ഞാനിവിടെ കുറച്ച് ചിക്കൻ പീസസ് എടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്തെടുത്തതാണ്. ഇത് ബോൺലെസ് ചിക്കൻ ആണ്. പിന്നെ ഇവിടെ ഞാൻ ഒരു 4 സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. നമ്മളെ ചോപ്പ് സ്റ്റിക്കാണ്. കുറച്ച് നേരം ഈ സ്റ്റിക്ക് ഒന്ന് നമുക്ക് വെള്ളത്തിൽ പൊതിർത്തി വെക്കണം. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്. ഈ ഒരു സൈസിലാണ് ഞാൻ ഉള്ളി മുറിച്ചെടുത്തത്. ഈ ചിക്കനിൽ നമ്മൾ മസാലയിലിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു സ്റ്റിക്കിൽ കോർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ നമുക്ക് ഫസ്റ്റ് മാരിനേറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് പുതിന, മിൻറ്റ് ലീവ്സും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. 8 അല്ലി വെളുത്തുള്ളി സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ നല്ല ജീരകം ഇടുന്നുണ്ട്. നമ്മൾ ക്യുമിൻ സീഡ്സ് ആണ്. 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറിൻ്റെ പൊടി ഇടുന്നുണ്ട്. ഇതിടുന്നത് നമ്മൾ മസാലയെല്ലാം ചിക്കനിൽ നന്നായിട്ട് കോട്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ കോൺഫ്ലവർ ആഡ് ചെയ്യുന്നത്. പിന്നെ 1 ടീസ്പൂൺ ഗരം മസാല, 2 ടേബിൾ സ്പൂൺ നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ ഒഴിച്ചത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ നാരങ്ങാനീരും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മളിപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ അരപ്പ് നമുക്ക് നമ്മുടെ ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ചിക്കൻ ഇവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് 10 മിനിറ്റായി. ഇനി നമുക്കിത് കുക്ക് ചെയ്യാം. അതിനു വേണ്ടി ഞാൻ ഈ സ്റ്റിക്സ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വെള്ളത്തിൽ നന്നായിട്ട് കുതിർത്തതാണ്. അപ്പം ഞാനിവിടെ ഒരു സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഉള്ളി വെച്ചെടുത്തു. ചിക്കൻ പീസ് ഇതിലേക്ക് കുറത്ത് കൊടുക്കാം. ക്യാപ്സിക്കം കുറത്ത് കൊടുക്കാം. വീണ്ടും നമുക്ക് ഉള്ളി കുറത്ത് കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്കിത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ കുറത്തെടുക്കട്ടെ. ഇവിടെ ഒരു സ്റ്റിക്ക് കോർത്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇതുപോലെ ബാക്കിയുള്ള സ്റ്റിക്കും കൂടെ കോർത്തെടുത്തിട്ട് കാണിക്കാം. ഇവിടെ എല്ലാ ചിക്കനും ഇതുപോലെ ഇതിൽ കോർത്തെടുത്തിട്ടുണ്ട്. കുറച്ച് മസാല ബാക്കി വന്നിട്ടുണ്ട്. ഈ മസാല നമുക്ക് ഇതിലേക്ക് ഒന്നിങ്ങനെ തേച്ച് കൊടുക്കാം. നമുക്ക് 2 സൈഡിലും തേച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ ക്യാപ്സിക്കത്തിലും ഉള്ളിയിലും കൂടെ ആ ഒരു മസാലയുടെ ടേസ്റ്റ് വരും. അപ്പം ഇതെല്ലാം നന്നായിട്ട് മസാല കോട്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗ്രിൽ പാൻ വെച്ചിട്ടുണ്ട്. പാൻ ഇപ്പോൾ ചൂടായിട്ടുണ്ട്. ഇത് ആക്ച്വലി ഡബിൾ സൈഡഡ് ഗ്രിൽ പാൻ ആണ്. ഇതിന് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഓയിൽ ജസ്റ്റ് ഒന്ന് എല്ലാവരും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇതിലേക്ക് ഇടാം. നമുക്ക് ഓരോ സ്റ്റിക്കായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് ഇതൊന്ന് ഗ്രില്ലായിട്ട് വരുന്ന ആ ഒരു കളർ ഉണ്ടല്ലോ, ആ ഒരു ബ്രൗണിഷ് കളറ് അതാവുന്ന വരെ നമുക്കിതൊന്ന് ഈ സൈഡൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് നോക്കാം. കണ്ടോ, ഇവിടെ നമുക്ക് ആ ഒരു ബ്രൗണിഷ് ഷെയ്ഡ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമുക്ക് ഈ സൈഡൊന്ന് നോക്കാം. അതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇതിൻ്റെ 4 സൈഡ് നമുക്ക് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാം.
അതിനോട് ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടുണ്ട്, കാരണം നമ്മുടെ പാൻ ഇപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ഒന്ന് തിരിച്ചിട്ട് നോക്കാം. എല്ലാ സൈഡും റെഡി ആയിട്ട് ഇനി ഈ ഒരു സൈഡ് ബാക്കിയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡ് കൂടെ നമുക്ക് ഇതുപോലെ ശരിയാക്കാം. അപ്പം നമ്മുടെ ചിക്കൻ്റെ എല്ലാ സൈഡും നമുക്കൊന്ന് ഗ്രില്ലായി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സ്മെല്ലാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് കാണാം. ഇനി നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ച് നമുക്കിത് ഒന്ന് അടച്ച് വെച്ച് ചിക്കൻ ഒന്ന് വേവിക്കാം. ഇതിപ്പോൾ ഞാനിവിടെ അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഇതെല്ലാം നന്നായി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് സൈഡ് മാറ്റിയിട്ട് കൊടുക്കാം. നമുക്ക് അടച്ച് വെക്കാം. ഒരു 5 മിനിറ്റും കൂടെ അടച്ച് വെച്ച് വേവിച്ചാൽ നമ്മുടെ ഹരിയാലി ചിക്കൻ റെഡിയായി. അപ്പം നമ്മുടെ അടിപൊളി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ സൈഡും പെർഫെക്റ്റ് ആയിട്ട് കുക്കായിട്ടുണ്ട്. നമുക്ക് ആ ഒരു ബ്രൗണിഷ് ഷെയ്ഡും എല്ലാ സൈഡിലും കിട്ടിയിട്ടുണ്ട്. ആ ഗ്രീൻ ഷെയ്ഡും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ പുതിയൊരു റെസിപ്പിയുമായി ഉടനെ കാണാം. Thank you.